അതോടൊപ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ലാം ലാം എന്ന് പറയുമ്പോൾ ഒരു മീം ഉണ്ടല്ലോ, അതിൽ ലാം. തൊട്ടടുത്ത മീം എന്ന് പറയുമ്പോൾ ആദ്യാക്ഷരം മീമാണ്. എഴുതുമ്പോ എഴുത്തിൽ അലിഫ് ലാം മീം, കാണുന്നത് 3 അക്ഷരാണെങ്കിലും അവിടെ 9 അക്ഷരങ്ങളുണ്ട്. അലിഫ് 3 അക്ഷരായി. ലാം ഒരു ല നീട്ടാനുള്ള അലിഫ്, പിന്നെ ഒരു സുക്കൂനുള്ള മീം, പിന്നെയോ മീം. നോക്കൂ സ്ക്രീനിലേക്ക്, 9 അക്ഷരങ്ങൾ കാണും അല്ലേ? ആ ലാം എന്ന് പറയുന്ന മീമിനെ, എന്ന് പറയുന്ന അതിനെ മീം എന്ന് പറയുന്ന മീ ഇല്ലേ, അതിലേക്ക് ഇദ്ഗാം ചെയ്ത് ശബ്ദത്തോടു കൂടി ഉച്ചരിക്കണം. അപ്പോഴേ ഇത് പൂർണ്ണമാവുള്ളൂ. അലിഫ് ലാം മീം. അല്ലാതെ അലിഫ് ലാം മീം പറ്റില്ല. എല്ലാവരും നോക്കി നോക്കിയേ. അലിഫ് ലാം മീം, അങ്ങനെ തന്നെ. അത് നമുക്ക് ഇങ്ങനെ ഒന്ന് മനസ്സിലാക്കാം. അലിഫ് ലാം മീം എന്നത് എങ്ങനെ ഓതണം എന്നതിന് നോക്കൂ, ഇതൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ലാമിനും മീമിനും മദ്ദുൽ ലാസിം നൽകിക്കൊണ്ട് അലിഫ് ലാം മീം. ലാമിലെ മീമിനെ മീമിലെ മീമിൽ ഇദ്ഗാം ചെയ്ത് അലിഫ് ലാം മീം.